ആമസോൺ കാടുകളുടെ ഭീകരത അവൾക്കറിയാമായിരുന്നു. ഹോളിവുഡ് സിനിമകൾ സൃഷ്ടിച്ചെടുത്ത ഭീകര കഥാപാത്രങ്ങളും കൊടുങ്കാട്ടിലെ അതിജീവന കഥയും മനസ്സിൽ ഒരായിരം വട്ടം മിന്നി മറിഞ്ഞിട്ടുണ്ടാകും. എന്നിട്ടും അവൾ അവരെ ചേർത്ത് പിഴച്ച് സംരക്ഷിച്ചത് 6 ആഴ്ചയോളമാണ്. ലെസ്ലി എന്ന 13 വയസ്സുകാരിയാണ് ആ കൊടുങ്കാട്ടിലെ ഹീറോ. കൊളംബിയയുടെ തെക്കുകിഴക്കൻ ഭാഗത്തെ ആമസോൺ മഴക്കാടുകളിൽ വിമാനം തകർന്ന് കാണാതായ 4 പേരിൽ മൂത്തവളാണ് ലെസ്ലി. 40 ദിവസത്തിന് ശേഷം കൊളംബിയൻ സൈന്യം അവരെ കാട്ടിൽ നിന്നും കണ്ടെത്തുമ്പോൾ ആ കുട്ടികളെല്ലാം ജീവനോടെ ഇരിക്കുന്നതും ലെസ്ലിയുടെ കരുതലാണ്. വിമാനയാത്രയിൽ കൂടെയുണ്ടായിരുന്ന അമ്മ മാഗ്ദലീന മുക്കുത്തയും പൈലറ്റും അപകടത്തിൽ മരിച്ചിരുന്നു. അവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നെങ്കിലും മക്കളെ കണ്ടെത്താനായില്ല. എന്നാൽ ലെസ്ലി അടങ്ങുന്ന 4 പേർ ആ കാടിന്റെ വിജനതയിൽ ജീവൻ നിലനിർത്താനുള്ള പോരാട്ടത്തിലായിരുന്നു. ഹെയർ റിബൺ ഉപയോഗിച്ച് അവൾ ക്യാമ്പുകൾ നിർമ്മിച്ചു. കാട്ടിലെ പഴങ്ങൾ ഭക്ഷണമാക്കി. കൂടെ കരുതിയിരുന്ന മാവും കസവ റൊട്ടിയും കുഞ്ഞരുചത്തിമാർക്ക് നൽകി അമ്മ തണലേകി. 11 മാസം മാത്രം പ്രായമായ ക്രിസ്റ്റീനെ കൂടാതെ 9 വയസ്സുകാരി സൊലീനിയും 4 വയസ്സുള്ള നൊറിയലുമായിരുന്നു ലെസ്ലിയുടെ തണലിൽ അതിജീവിച്ചത്. ഇതിനിടയിൽ കുഞ്ഞനുജന്റെ പിറന്നാൾ വന്നെത്തി. ബലൂണും കേക്കും മെഴുകുതിരികളും ഒന്നും ഉണ്ടായിരുന്നില്ല. ആരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ല. കുട്ടികളിൽ ഇളയവനായ 1 വയസ്സുകാരൻ ക്രിസ്റ്റിയാന് കാട്ടിലായിരുന്നു 1-ാം പിറന്നാൾ. വിമാനം അപകടത്തിൽപ്പെടുമ്പോൾ 11 മാസം മാത്രം പ്രായമുണ്ടായിരുന്ന അവനിപ്പോൾ 1 വയസ്സായി. അപകടത്തിൽ അമ്മ മരിച്ചതറിയാതെ ഈ കൈക്കുഞ്ഞ് 3 ചേച്ചിമാർക്കൊപ്പം 40 ദിവസം കാട്ടിൽ കഴിച്ചുകൂട്ടി എന്നതാണ് ഈ അതിജീവന കഥയിലെ ഏറ്റവും ആവേശമായ ഏട്. ഇവരിൽ മൂത്ത കുട്ടിക്ക് 13 വയസ്സുണ്ടെന്നത് നിർണായകമായിട്ടുണ്ടാകാം. നായാട്ടും മീൻപിടുത്തവും മറ്റും ഹുയിട്ടോട്ട ഗോത്രത്തിലെ കുട്ടികൾക്ക് പോലും അറിയാമെന്ന് ഇവരുടെ മുത്തച്ഛൻ ഫിൻഷോ വെലൻസിയ പറയുന്നു. എന്നാൽ ഭക്ഷണം മാത്രമായിരുന്നില്ല ഇവിടുത്തെ വെല്ലുവിളി. ജാഗോറുകൾ ഉൾപ്പെടെ വന്യമൃഗങ്ങളും ഉഗ്രവിഷമുള്ള പാമ്പുകളും വിഷച്ചെടികളും നിറഞ്ഞതാണ് ആമസോൺ കാടുകൾ. രക്ഷപ്പെടുത്തുമ്പോൾ പ്രാണികളുടെ കടിയേറ്റ പാടുകൾ കുട്ടികളുടെ ദേഹത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ കൊടുങ്കാറ്റ് അതിശക്തമായിരുന്നു. ഗറില സംഘങ്ങളുടെ ഭീഷണിയുള്ള മേഖലയാണിതെന്നും തിരച്ചിൽ സംഘത്തെ ആശങ്കപ്പെടുത്തി. പ്രതികൂല സാഹചര്യത്തിലും ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നത് കുട്ടികളുടെ ഉറ്റവർക്ക് തന്നെയായിരിക്കണം. അവർ തിരിച്ചെത്തുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു കുട്ടികളുടെ അച്ഛൻ മാനുവൽ. കാരണം മാനുവലിന്റെ സഹോദരിയെ പണ്ട് ഇതുപോലെ കാട്ടിൽ കാണാതായിരുന്നു. കണ്ടുകിട്ടിയത് 1 മാസത്തിന് ശേഷമാണ്. കാട്ടിലകപ്പെട്ടാൽ രക്ഷപ്പെടുന്നത് എങ്ങനെയെന്ന പാഠവും കുട്ടികൾക്ക് പകർന്നു നൽകിയിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയാവാം ഘോരവനത്തിനുള്ളിൽ നിന്ന് കാര്യമായ പരിക്കുകളില്ലാതെ അവർ രക്ഷപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ഇവരെ കണ്ടെത്തിയതായി ആർമി റേഡിയോ പ്രഖ്യാപിച്ചത്. പ്രഥമ ശുശ്രൂഷകൾക്ക് ശേഷം 4 പേരെയും ഇന്നലെ പുലർച്ചെ വിമാനത്തിൽ കൊളംബിയ തലസ്ഥാനമായ ബോഗട്ടിയിലെത്തിച്ച് ആശുപത്രിയിലാക്കി. നിർജലീകരണവും പ്രാണികളുടെ കടിയേറ്റ പാടുകളുമല്ലാതെ മറ്റു കാര്യമായ പ്രശ്നങ്ങൾ കുട്ടികൾക്കില്ല. മെയ് 1 അമ്മ മാഗ്ദലീനയ്ക്കൊപ്പമായിരുന്നു 4 കുട്ടികളുടെയും വിമാനയാത്ര. തെക്കൻ കൊളംബിയയിലെ അരരാക്കുവരയിൽ നിന്നും പറന്നുയർന്ന സെസ്ന 206 എന്ന ചെറുവിമാനം കാക്കറ്റ പ്രവേശ്യയിലെ ഉൾക്കാട്ടിൽ എൻജിൻ തകരാർ മൂലം തകർന്നു വീഴുകയായിരുന്നു. 2 ആഴ്ചത്തെ തിരച്ചിലിന് ശേഷം മെയ് 15 വിമാനം കണ്ടെത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്റർ അകലെയായി കമ്പുകളും ഇലകളും ഉപയോഗിച്ച് കുട്ടികൾ നിർമ്മിച്ചതെന്ന് സംശയിക്കുന്ന ചെറുക്കൂരയും കുറച്ചു കഴിച്ച ശേഷം ബാക്കി വെച്ച ഫാഷൻ ഫ്രൂട്ട് വെള്ളക്കുപ്പിയും മറ്റും കണ്ടെത്തി. ഇതോടെയാണ് ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ടാകാം എന്ന പ്രതീക്ഷയുണർന്നതും തിരച്ചിൽ ഊർജിതമാക്കാനും കഴിഞ്ഞത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കുട്ടികളുടെ സ്ഥലത്തെക്കുറിച്ച് ആദ്യ സൂചന ലഭിച്ചത്. സൈന്യവും ഗോത്രവർഗ്ഗക്കാരും ചേർന്ന് പിറ്റേ ദിവസം കുട്ടികളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കനത്ത മഴ, അതിശൈത്യം, വന്യമൃഗങ്ങളും കൊതുകുകളും അപകടകാരിയായ ഉറുമ്പുകളും വരെ നിറഞ്ഞ പ്രകൃതി. സൈനികരിൽ പലരും പരിക്കേറ്റിരുന്നു. ഒരാളുടെ കണ്ണിൽ മുള്ളുകൊണ്ടു, മറ്റൊരാളുടെ തൊലിയിൽ അലർജി ഉണ്ടായി. ഞങ്ങൾക്ക് ഇത്ര പ്രയാസമെങ്കിൽ ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ മക്കളുടെ പ്രായത്തിലുള്ള കുട്ടികളാണ് അവർ. അവരെ കണ്ടെത്തണമെന്ന് തന്നെ കരുതിയതായി സൈനികൻ പറഞ്ഞു. അപകടം നടന്ന മേഖലയിൽ 40 ഗ്രൂപ്പുകൾ എയർ ടാക്സി സർവീസ് നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ ഹോപ്പ്, അതീവ ദുഷ്കരമായ ഈ തിരച്ചിൽ ദൗത്യത്തിന് അങ്ങനെയാണ് പേരിട്ടിരുന്നത്. സൈന്യത്തിൽ പ്രത്യേക ദൗത്യങ്ങൾക്കായുള്ള സംയുക്ത കമാൻഡിംഗിൽ നിന്നുള്ള 160 പേരെയാണ് തിരച്ചിലിനായി നിയോഗിച്ചിരുന്നത്. കാടറിവുകളുമായി 200 ഗോത്രക്കാർ കൂടി അവർക്കൊപ്പം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ പോലും കുട്ടികളെ കണ്ടെത്താനാവില്ലായിരുന്നു. മനുഷ്യർക്ക് എത്തിപ്പെടാനാകാത്ത ദുർഘട മേഖലയിൽ ബെൽജിയൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട തിരച്ചിൽ നായകളെയും കൂട്ടി. അവയാണ് കുട്ടികൾ ഉപയോഗിച്ചിരുന്ന വെള്ളക്കുപ്പിയും കത്രികയും ഹെയർ ബാൻഡും മറ്റും തിരഞ്ഞു കണ്ടെത്തിയത്. ഇതോടെ പ്രതീക്ഷയേറി. വനത്തിൽ 323 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലായിരുന്നു നിരീക്ഷണം. കുട്ടികളുടെ ശ്രദ്ധയാകർഷിക്കാൻ അവരുടെ മുത്തശ്ശിയുടെ സ്വരം റെക്കോർഡ് ചെയ്ത് മെഗാഫോണിൽ കേൾപ്പിച്ചുകൊണ്ട് ഹെലികോപ്റ്ററുകൾ പറന്നു. ഭക്ഷണ പാക്കറ്റുകൾ ആവട്ടെ പലയിടത്തും വിതറി. കുട്ടികളുടെ ശ്രദ്ധയാകർഷിക്കാൻ ലഘുലേഖകൾ വരെ ആകാശത്തു നിന്നും പുറത്തിട്ടു.
ഗറില സംഘടനകളുടെ ഉപേക്ഷിക്കപ്പെട്ട ടെന്റുകൾ ചിലയിടങ്ങളിൽ കണ്ടത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. രണ്ട് സംഘങ്ങൾ തമ്മിൽ പ്രഖ്യാപിച്ചിരുന്ന വെടിനിർത്താൻ അവസാനിപ്പിച്ചതറിഞ്ഞ് ആ മേഖലയിൽ തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. കുട്ടികൾ ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന ചില സൂചനകൾ കിട്ടിയെങ്കിലും എങ്ങും കണ്ടെത്താനാവാത്തത് ആശയക്കുഴപ്പവും പിരിമുറുക്കവും കൂട്ടി. അതേസമയം ഒരു വിവരവും കിട്ടാത്തത് കുട്ടികൾ ജീവനോടെ ഉണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് പകരുന്നതെന്നും സൈനികർ പറഞ്ഞു. എന്നാൽ കുട്ടികൾ പതിവായി കാണാറുള്ള അതിജീവന ഗെയിമായിരിക്കും അവരെ ഈ അഗ്നിപരീക്ഷ പാസ്സാക്കിയതെന്ന് കുട്ടികളുടെ അമ്മായി പറയുന്നു. ലെസ്ലിയും സോളിനിയും പതിവായി ഗെയിം കളിക്കാറുള്ളവരാണ്. അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ അതിലൂടെ സ്വാധീനിച്ചിരിക്കാം. കാട്ടിൽ വിഷപ്പഴങ്ങൾ ഏറെ ഉണ്ടെങ്കിലും കഴിക്കാൻ പാടില്ലാത്തത് ഏതെന്നും മൂത്തവളായ ലെസ്ലിക്ക് അറിയാമായിരുന്നുവെന്നും അമ്മായി പറയുന്നു. കുട്ടികളുടെ കൂടെ പതിവായി ഉണ്ടാകാറുള്ള മുത്തശ്ശി ഫാത്തിമ വലൻസിയ പറയുന്നത് ഇങ്ങനെ: അമ്മ ജോലിക്ക് പോകുമ്പോൾ മക്കളെയെല്ലാം നോക്കുന്നത് മൂത്ത മകളായിരുന്നു. അതുകൊണ്ട് മക്കളെ എങ്ങനെ നോക്കണമെന്ന് അവൾക്കറിയാം. അവൾ അവർക്ക് മാവും കസവ റൊട്ടിയും കൊടുക്കുമായിരുന്നു. കാട്ടിലെ പഴങ്ങൾ എന്താണ് കഴിക്കേണ്ടതെന്ന് അവൾക്കറിയാം. അതേസമയം രക്ഷപ്പെട്ട നാലു പേരും കൊളംബിയൻ തലസ്ഥാനമായ ബെലഗോട്ടയിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവരുടെ ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമെന്ന് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ പറഞ്ഞു.